ഹായ് ഹലോ ഹൗ ആർ യു വെൽക്കം ബാക്ക് ടു മൈ അനദർ വീഡിയോ. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുട്ടികളോട് സംസാരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള കുട്ടി കുട്ടി സെൻറ്റൻസുകളാണല്ലേ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതിൻ്റെ തുടർച്ചയായി തന്നെ എപ്പോഴും നമുക്ക് കുട്ടികളോട് സംസാരിക്കേണ്ടതായി വരുന്ന 5 സെൻറ്റൻസസ് ആണ് കേട്ടോ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ലെറ്റ്സ് സ്റ്റാർട്ട്. ഫസ്റ്റ് വൺ, ഡോണ്ട് മേക്ക് എ മെസ്. ഡോണ്ട് മേക്ക് എ മെസ് എപ്പോഴും നമുക്ക് കുട്ടികളോട് പറയേണ്ട ഒരു കാര്യമാണല്ലേ ഇത്. അതായത് വികൃതി കാണിക്കല്ലേ, വികൃതി കാണിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളോട് നമുക്ക് എപ്പോഴും പറയേണ്ടതായി വരുന്ന ഒരു വാക്കാണ് ഡോണ്ട് മേക്ക് എ മെസ്, വികൃതി കാണിക്കല്ലേ. ഓക്കെ, നെക്സ്റ്റ്, ആർ യു ഹംഗ്രി. ആർ യു ഹംഗ്രി, നിനക്ക് വിശക്കുന്നുണ്ടോ? ഹംഗ്രി എന്ന് പറഞ്ഞാൽ വിശപ്പ് കേട്ടോ. ആർ യു ഹംഗ്രി, നിനക്ക് വിശക്കുന്നുണ്ടോ? നിനക്ക് വിശക്കുന്നുണ്ടോ എന്ന് എങ്ങനെ ചോദിക്കുക? ആർ യു ഹംഗ്രി. ഓക്കെ, നെക്സ്റ്റ്, ഹോൾഡ് ദിസ്. എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം അവരുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് നമ്മൾ അവരോട് പറയാണ് ഇത് പിടിക്കുക, ഇത് പിടിക്കുക എന്ന് പറയാൻ ഹോൾഡ് ദിസ്. ഹോൾഡ് പിടിക്കുക. ഓക്കെ, നെക്സ്റ്റ് വൺ, ഡോണ്ട് മേക്ക് മീ ആംഗ്രി. ഇതും നമ്മൾ സ്ഥിരമായിട്ട് പറയേണ്ട ഒരു വാക്കാണ്. ഇതിന് ദേഷ്യം പിടിപ്പിക്കല്ലേ, ഡോണ്ട് മേക്ക് മീ ആംഗ്രി. നെക്സ്റ്റ് വൺ, ഹൗ ഡിഡ് യു ഗെറ്റ് ഹേർട്ട്. നിനക്ക് എങ്ങനെയാണ് വേദനിച്ചത്? കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വീഴുക എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളെ അടുത്തേക്ക് വന്നിട്ട് കരയൂലേ, ആ സമയത്ത് നമ്മൾ അവരോട് ചോദിക്കും നിനക്ക് എങ്ങനെയാണ് വേദനിച്ചത്. അതെങ്ങനെയാണ് ചോദിക്കുക? ഹൗ ഡിഡ് യു ഗെറ്റ് ഹേർട്ട്. ഓക്കെ, ഇത്രയും സെൻറ്റൻസസ് നമുക്ക് ഒന്നുകൂടെ നോക്കാം. വികൃതി കാണിക്കല്ലേ എന്നുള്ളതിന് ഡോണ്ട് മേക്ക് എ മെസ്. ആർ യു ഹംഗ്രി, നിനക്ക് വിശക്കുന്നുണ്ടോ? ഹോൾഡ് ദിസ്, ഇത് പിടിക്ക്. ഡോണ്ട് മേക്ക് മീ ആംഗ്രി, എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ. ഹൗ ഡിഡ് യു ഗെറ്റ് ഹേർട്ട്, നിനക്ക് എങ്ങനെയാണ് വേദനിച്ചത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയില്ലേ? ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിലുള്ള വാക്കുകളൊക്കെ നമ്മൾ കുട്ടികളോട് പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കുട്ടികളോട് മാത്രമല്ല കേട്ടോ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് എപ്പോഴും സംസാരിക്കേണ്ടതായി വരാറുള്ള കാര്യങ്ങളാണ്. അപ്പം നമ്മൾ ആ സംസാരത്തിലൊക്കെ ഇത് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന മറ്റൊരു ക്ലാസ്സുമായി കാണുന്നത് വരെ ബൈ.